ഹലോ വിവസ് നമസ്തേ, വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ. എൻ്റെ പേര് ഗംഗ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഓപ്ഷൻ ട്രേഡിങ്ങിൽ ഇൻ ദ മണി, അറ്റ് ദ മണി, ഔട്ട് ഓഫ് ദ മണി ഏത് സെലക്ട് ചെയ്ത് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടും, ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ആക്ച്വലി നമ്മുടെ എന്ന് പറയുമ്പോൾ വിൻ ട്രേഡർ ആക്ച്വലി ട്രേഡിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് ഏത് ഓപ്ഷനിൽ നമുക്ക് ഇതിപ്പോൾ ഓപ്ഷൻ്റെ വീഡിയോ ഉണ്ടാണ്, ഓപ്ഷൻ്റെ കാര്യം ഞാൻ പറയുന്നത്. നമ്മുടെ സോഫ്റ്റ് ആക്ച്വലി എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് ഇൻ ദ മണി എടുക്കാം, അറ്റ് ദ മണി എടുക്കാം, ഔട്ട് ഓഫ് ദ മണി എടുക്കാം. ഡിപ്പെൻഡ്സ് ഓൺ യുവർ ഇൻവെസ്റ്റ്മെൻറ്റ്. നിങ്ങളുടെ ക്യാപിറ്റൽ അനുസരിച്ച് നമുക്ക് ഏത് സ്ട്രൈക്ക് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പം നമ്മുടെ സോഫ്റ്റ് ഒരു സപ്പോർട്ടിങ് സോഫ്റ്റ് ആണ്. ഇത് റിയൽ ടൈമിൽ നിങ്ങൾക്ക് കാണിച്ചു തരും എവിടെ എൻട്രി എടുക്കണം, എത്ര സ്റ്റോപ്പ് ലോസ് വെക്കണം, അതിൻ്റെ ടാർഗറ്റ് എത്ര വെക്കണം, അതെല്ലാം കറക്റ്റായി ടൈമിൽ നമ്മളെ കാണിച്ചു തരും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൺഫോമേഷനൊക്കെ ചെക്ക് ചെയ്ത ശേഷം ട്രേഡ് മാത്രം എടുത്തേച്ചാൽ മതി, ബാക്കി എല്ലാ സോഫ്റ്റ്വെയർ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഈ സെലക്ട് ചെയ്യുന്ന വിധം ഇപ്പം ഞാനിത് ജസ്റ്റ് വീഡിയോയിൽ നമ്മൾ ലൈവിൽ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് നമ്മൾ ഓൺ കോള് സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞു തരിക എങ്ങനെയാണെന്നുള്ള, ഒന്നെങ്കിൽ ഓഫീസ് വിസിറ്റ് ചെയ്യണം. ഓഫീസ് വരുന്ന ആലപ്പുഴ, നമ്മൾ 2009 ചെയ്യുന്നതാണ്. ഓഫീസ് വരുന്ന ആലപ്പുഴ ജില്ല ചേർത്തുള്ള KSRTC ഓഫീസുണ്ട്. പറഞ്ഞെങ്കിൽ വിളിക്കുക ഗംഗ 9061973737 വിളിച്ചാൽ മതി. അപ്പം ഇത് ഞാൻ പെട്ടെന്ന് ഇന്നത്തെ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നിഫ്റ്റിയിലാണ്. ഇത് നമുക്ക് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് ഇപ്പം ഞാൻ ഇത് ഈ വീഡിയോ നിഫ്റ്റിയിലാണ്. അത് ഇൻ ദ മണി, അറ്റ് ദ മണി, ഔട്ട് ഓഫ് ദ മണിയുള്ള സിഗ്നൽ ഞാൻ നിങ്ങളെ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഓപ്പൺ ചെയ്യുന്ന നിഫ്റ്റി മാർക്കറ്റ് റേറ്റ് ആണ് ഈ കാണിക്കുന്നത്. 19128 വൈറ്റ് വെർട്ടിക്കൽ ലൈൻ, ഡേ സെപ്പറേഷൻ ലൈൻ. ഇന്നത്തെ മാർക്കറ്റ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടി? ബൈ സിഗ്നൽ, ഗ്രീൻ കളറിലെ അപ്പാരോ ബൈ സിഗ്നലാണ്. അത് ഈ വരുന്നത് റെഡ് സെൽ സിഗ്നലാണ്. അപ്പോൾ സിഗ്നൽ വരുമ്പോൾ സോഫ്റ്റ് ഇൻഡിക്കേഷൻ തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് അലർട്ട് മെസ്സേജ് കാണിച്ചു തരും. അതൊരു സൗണ്ടോടുകൂടി നമുക്ക് കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ ഏറ്റവും മേൽ നോക്കിയാൽ 19,070.70 ബൈ ഒരു റേഞ്ച് വന്നിരിക്കുന്ന 19,070 നിഫ്റ്റിയിൽ ബൈ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള ഇൻഡിക്കേഷൻ രാവിലെ സോഫ്റ്റ് തന്നു. ഇനി ഇവിടുന്ന് ഏത് ഓപ്ഷനിൽ പോകാന്നുള്ളതാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 19,000 നമുക്ക് അടുത്ത മണി, അല്ലെങ്കിൽ 19,100-200 ഔട്ട് ഓഫ് ദ മണി പോകാം. ഇന്ത മണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് 18,900-18,800 ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മുടെ സോഫ്റ്റ്വെയർ ഓപ്ഷൻ ചെയിൻ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇതാണ് ഓപ്ഷൻ ചെയിൻ. കോൾ ഓപ്ഷൻ, പുട്ട് ഓപ്ഷൻ ഇതെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് വേണ്ട ഏത് സ്ട്രൈക്കാണെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പം നമ്മുടെ രണ്ടാമത്തെ പാട്ടെന്ന് വെച്ചാൽ നമ്മൾ കൺഫോമേഷൻ, അതായത് നമ്മൾ ട്രേഡ് എടുക്കുന്ന മുമ്പാണ് കൺഫോമേഷൻ ആ ഒരു ചാർട്ടിൽ നോക്കിയിട്ടുണ്ട് നമ്മൾ കൺഫോമേഷൻ ചെക്ക് ചെയ്യുന്നത്. അതായത് നമ്മളെടുക്കുന്ന സ്ട്രൈക്കിനകത്ത് ബൈസിക്കിളും കാണിക്കണം. അവിടെ ഒരു കൺഫോമേഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡ് എടുത്താൽ മതി. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ആദ്യം എടുത്തിരിക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാം. അടുത്ത മണിയിൽ 19,000 കോൾ ഓപ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നോക്കിയാൽ അവിടെ ഇതുപോലെ ബൈസിങ്ങിൽ കാണിച്ചു തരണം. ഇനി ഇത് കൺഫേം ആണെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. കൺഫോമേഷൻ ചെക്ക് ചെയ്യുന്ന ഇവിടെ ഓൾറെഡി ആരോ വന്നിട്ടുണ്ടല്ലോ, അതായത് ബൈസിങ്ങിൻ്റെ ഇൻഡിക്കേഷൻ ഇവിടെ തന്നു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കൺഫോമേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും താഴത്തോട്ട് നോക്കിയാൽ പ്രൈസ് ഇതുപോലെ ബൈസോണെന്ന് എഴുതിയും കാണിക്കണം. അതുപോലെ സിഗ്നലിൻ്റെ താഴത്തെ ഒരു ബാർ ഉണ്ടല്ലോ, ആ ബാർ എന്തായിരിക്കണം? ഗ്രീൻ ആയിരിക്കണം. ഒരു വട്ടം കൂടെ പറഞ്ഞുതരാം. സിഗ്നലിൽ വന്ന ശേഷം പ്രൈസ് ഇവിടെ ബൈസോണെന്ന് എഴുതിയും കാണിക്കണം. സിഗ്നലിൻ്റെ താഴത്തെ ബാർ ഗ്രീൻ ആയിരിക്കണം. ഇൻ കേസ് ആ ടൈമിൽ താഴത്തെ ബാർ ഗ്രീൻ അല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നോ രണ്ടോ ക്യാൻഡലിന് ശേഷം നിങ്ങൾക്ക് ഗ്രീൻ കിട്ടുവാണെങ്കിൽ അവിടെ നിന്ന് എൻട്രി എടുക്കാവുന്നതാണ്. സിഗ്നൽ കൺഫേം ആയെങ്കിൽ നമുക്ക് ഇതിൻ്റെ എന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്ത് തന്നെ എൻട്രി എക്സിറ്റും കാണിച്ചു തരും. 140-130 നമുക്ക് ബൈസിക്കിൾ വന്ന്. ഇനി ചിലരുടെ സംശയം എന്ന് വെച്ചാൽ ഈ 140-130 തന്നെ നമുക്ക് എൻട്രി ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ട്രേഡ് എടുക്കുന്നത് നമ്മുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലാണ്. അവിടെ നിങ്ങൾക്ക് ഏതാണ് കിട്ടുന്നത്, മാർക്കറ്റ് ഓർഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ആ 140-130 എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളവിടെ കയറുമ്പോൾ തന്നെ 30 അല്ല, ചിലപ്പോൾ 40 ആകാം, 50 ആകാം, 140-150 തന്നെ നമുക്ക് എൻട്രി ചെയ്യാം. അതായത് മാർക്കറ്റ് ഓർഡർ നിങ്ങൾ കിട്ടിയാൽ നിങ്ങൾ എൻട്രി ചെയ്യുന്ന മാർക്കറ്റ് റേറ്റിൽ നിങ്ങൾക്ക് എൻട്രി ചെയ്യാം. ടാർഗറ്റ് സ്റ്റോപ്പ് ലോസ് ഒക്കെ താഴത്തോട്ട് വന്നോളൂ. 154-165-176 മൂന്ന് ടാർഗറ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു സിഗ്നൽ നോക്കുകയാണെങ്കിൽ ഇത് സിഗ്നൽ കൺഫേം ആയിരുന്നു. നമ്മുടെ മൂന്ന് ടാർഗറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമുക്ക് ഈ പ്രീമിയം ചാർട്ടിൽ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ അണ്ടർലൈൻ അസറ്റ് നോക്കുന്ന വെച്ചിട്ട് നമ്മൾ എൻട്രി എങ്ങോട്ട് പോകണമെന്ന് പറയാം. കോൾ എടുക്കണം, പുട്ട് എടുക്കണം, ഏത് സ്ട്രൈക്കാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞ ശേഷം നമ്മൾ ആ ഒരു സ്ട്രൈക്ക് ഓപ്പൺ ചെയ്യുക. അവിടെ ആ സിഗ്നൽ വന്ന് കൺഫേം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. എൻട്രി എക്സിറ്റ് ഒക്കെ അതിനകത്ത് കാണിച്ചു തരും. ഞാനിപ്പോൾ 8:00 കഴിച്ചിരുന്നു. ഇനി ഇന്ത മണിയിലാണെന്നുണ്ടെങ്കിൽ 18,900 ഞാൻ 215-260 നമുക്ക് ബൈ വന്നു. ആ 15-237-254 രണ്ട് ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. 271 വന്നിട്ടില്ല കേട്ടോ, മൂന്നാമത്തെ ടാർഗറ്റ് വന്നിട്ടില്ല. ഇത് ഔട്ട് ഓഫ് ദ മണി പോവാണെന്നുണ്ടെങ്കിൽ ഔട്ട് ഓഫ് ദ മണി നമുക്ക് 81-40 ബൈ വന്നിരിക്കുന്നത്. 81-40 അതിപ്പോൾ ടോട്ടൽ നോക്കുവാണെങ്കിൽ 24 പോയിന്റ് കയറി നിൽക്കുവാണ്. 81-89-99-106-102 ഇതെല്ലാം അടിച്ച് മൂന്ന് ടാർഗറ്റ് അച്ചീവ് ചെയ്ത ശേഷം ഇപ്പം പ്രീമിയം ആ നിൽക്കുന്നത് 106.
അപ്പൊ നമുക്ക് ഏത് സ്ട്രൈക്ക് വേണമെങ്കിലും അത് ഓപ്പൺ ചെയ്യാം. ഇൻ ദ മണി, അറ്റ് ദ മണി, ഔട്ട് ഓഫ് ദ മണി ഏതും എടുക്കാം. അതിനകത്ത് ഇതുപോലെ ഒരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 80-90% നമുക്ക് പറയാൻ പറ്റും. ഒരു ആക്യുറസി എന്ന് പറയുമ്പോൾ 80-90% നിങ്ങൾക്ക് അതിനകത്തൊരു ആക്യുറസി കിട്ടും. അതായത് നമുക്ക് ഗ്യാരണ്ടിയുടെ പറയാൻ പറ്റും, മന്ത്ലി നിൽക്കുമെന്ന് നോക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് റിട്ടേൺ കിട്ടിയിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ് പുറത്ത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കുക, ഞാൻ പറഞ്ഞ നമ്പറിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി.